ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഡയറ്റീഷ്യൻ സിനി റോയ്. മഴക്കാലത്ത് വൈറസുകളുടെയും ബാക്ടീരിയകളുടെയും വളർച്ച വേഗത്തിലായതിനാൽ രോഗം പിടിപെടാനുള്ള സാധ്യത ഏറെയാണ്. അതിനാൽ കാലാവസ്ഥയ്ക്കനുസരിച്ചുള്ള ഭക്ഷണ രീതി ശീലമാക്കണം. മഴക്കാലത്ത് നന്നായി പാകം ചെയ്ത ഭക്ഷണങ്ങൾ കഴിക്കണം. വേവിക്കാത്ത ഭക്ഷണത്തിൽ ജീവനു തന്നെ ഹാനികരമായ ബാക്ടീരിയകളും വൈറസുകളും ധാരാളമായി ഉണ്ടാകും. പകുതി വെന്തതുമായ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കണം. മാംസം ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഭക്ഷണങ്ങളെല്ലാം നന്നായി വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. മാംസം ശരിക്ക് വേവിച്ചില്ലെങ്കിൽ ഈ ഭക്ഷണത്തിലൂടെ രോഗകാരികളായ സൂക്ഷ്മജീവികൾ പടരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മഴക്കാലത്ത് ഭക്ഷണങ്ങളെല്ലാം നന്നായി വേവിച്ച് കഴിക്കുക. അടുത്തത് സ്ട്രീറ്റ് ഫുഡാണ്. മിക്കവരും ആശ്രയിക്കുന്ന ഒരു ഭക്ഷണമാണ് സ്ട്രീറ്റ് ഫുഡ്. മഴക്കാലത്ത് വൃത്തി പ്രധാനമാണ്. പരിസര ശുചിത്വമില്ലാത്ത ഇടങ്ങളിൽ നിന്ന് സ്ട്രീറ്റ് ഫുഡുകൾ കഴിക്കുമ്പോൾ അസുഖങ്ങൾ പെട്ടെന്ന് വരാനുള്ള സാധ്യതകൾ കൂടുകയാണ് ചെയ്യുന്നത്. ഇതുമാത്രമല്ല, മഴക്കാലത്ത് അന്തരീക്ഷ താപനില വളരെ കുറഞ്ഞ സമയമായതിനാൽ ബാക്ടീരിയകളും ഫംഗസുകളും വൈറസുകളും ഉൾപ്പെടെയുള്ള സൂക്ഷ്മജീവികളുടെ വളർച്ച വേഗത്തിലാകും. ഇനി വൃത്തിയില്ലാത്ത ചുറ്റുപാടുകളിൽ നിന്നും ഭക്ഷണം കഴിക്കുന്നത് ഭക്ഷ്യവിഷബാധയുണ്ടാകാനിടയാകും. അതുകൊണ്ട് മഴക്കാലത്ത് സ്ട്രീറ്റ് ഫുഡും പുറമേ നിന്നുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് പരമാവധി കുറയ്ക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. അടുത്തത്, ഉപയോഗിക്കുന്ന ഭക്ഷണ വസ്തുക്കളെല്ലാം നല്ലതുപോലെ കഴുകി ഉപയോഗിക്കണം. ഏതൊരു ഭക്ഷണവും തയ്യാറാക്കുന്നതിന് മുൻപ് ഭക്ഷ്യവസ്തുക്കൾ നല്ലതുപോലെ കഴുകണം. പഴങ്ങൾ, പച്ചക്കറികൾ, മത്സ്യം, ഇറച്ചി എന്നിവയെല്ലാം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം പാകം ചെയ്യുക. ഇനി പഴങ്ങളും പച്ചക്കറികളും വാങ്ങുമ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പഴങ്ങളിലും പച്ചക്കറികളിലുമൊക്കെ മുറിപാടുകളുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഭക്ഷ്യവസ്തുക്കൾ വാങ്ങാതിരിക്കുക. ഇനി ഇറച്ചി വാങ്ങുമ്പോൾ ആവശ്യമെങ്കിൽ മാത്രം ഇറച്ചി ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കാവുന്നതാണ്. അടുത്തത്, മഴക്കാലത്ത് ദഹിക്കാൻ പ്രയാസമുള്ള ഭക്ഷണങ്ങളും ഗ്യാസ് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളും ഒഴിവാക്കണം. പകലുറക്കം പാടില്ല. എണ്ണ അധികമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, അതായത് വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. ഇതുപോലുള്ള ഭക്ഷണങ്ങൾ ദഹിക്കാൻ പ്രയാസമാകും. കടുകെണ്ണ, എള്ളെണ്ണ പോലുള്ള കട്ടി കൂടിയ എണ്ണ ഉപയോഗിച്ച് മഴക്കാലത്ത് ഭക്ഷണം പാകം ചെയ്യരുത്. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ മഴക്കാലത്ത് ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഭക്ഷണ പദാർത്ഥങ്ങൾ ഒരിക്കലും തുറന്നു വെച്ച് കഴിക്കരുത്. കാരണം ഭക്ഷണത്തിൽ ഈച്ച വന്നിരുന്നാൽ ഈച്ചയിലൂടെയും രോഗങ്ങൾ പടരാനിടയാകും. അതുകൊണ്ട് ആവശ്യമുള്ളപ്പോൾ ഭക്ഷണങ്ങൾ എടുത്താൽ ഉടൻ തന്നെ അടച്ചു വയ്ക്കുക. മഴക്കാലത്ത് വെള്ളച്ചോറിന് പകരം കുത്തരി ഉപയോഗിക്കുന്നതാണ് നല്ലത്. തണുപ്പ് സമയമായതിനാൽ വെള്ളച്ചോറ് കഴിക്കുന്നത് മൂലം നീർക്കെട്ടും ദഹനക്കുറവും ഉണ്ടായേക്കാം. അതിനാൽ കുത്തരി ഉപയോഗിക്കാൻ ശ്രമിക്കുക. കോള പോലുള്ള പാനീയങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം ഇത്തരം പാനീയങ്ങൾ ദഹനത്തെ പ്രതികൂലമായി ബാധിക്കും. ഇനി ഇടയ്ക്കിടെയുള്ള ചാറ്റൽ മഴ ഏൽക്കരുത്. ആയാസകരമായ ജോലികൾ അധിക നേരം മഴക്കാലത്ത് ചെയ്യരുത്. ഇടയ്ക്ക് കിട്ടുന്ന വെയിൽ അധിക നേരം കൊള്ളരുത്. മഴക്കാലത്ത് ഔഷധക്കഞ്ഞി കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വളരെ നല്ലതാണ് ഔഷധക്കഞ്ഞി. മഴക്കാലത്ത് പ്രതിരോധശേഷി കൂട്ടാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങളിലൊന്നാണ് മാതള നാരങ്ങ. വൈറ്റമിൻ സി, ഫൈബർ തുടങ്ങിയ പോഷകങ്ങൾ കൂടുതലുള്ള പഴങ്ങൾ കഴിക്കുന്നത് മൂലം ശരീരത്തിൻ്റെ ഊർജം പുനഃസ്ഥാപിക്കുന്നതിനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. മാത്രമല്ല ടൈപ്പ് 2 പ്രമേഹം കുറയ്ക്കുന്നതിനും BP നിയന്ത്രിക്കുന്നതിനും വളരെ നല്ലതാണ് മാതള നാരങ്ങ. അടുത്തത്, മഴക്കാലത്ത് കൊഴുപ്പ് കുറഞ്ഞ തൈര് ഡയറ്റിൽ ഉൾപ്പെടുത്തുക. തൈരിൽ അടങ്ങിയിരിക്കുന്ന പ്രോബയോട്ടിക് എന്ന നല്ല ബാക്ടീരിയകൾ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുകയും കൂടാതെ തൈരിലുള്ള വിറ്റാമിനുകളും ധാതുക്കളും ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യും. അതിനാൽ മഴക്കാലത്ത് കൊഴുപ്പ് കുറഞ്ഞ തൈര് ഡയറ്റിൽ ഉൾപ്പെടുത്തുക. അടുത്തത്, തണ്ണിമത്തൻ. നല്ല രുചികരവും ഉന്മേഷദായകവുമായ ഒരു പഴമാണ് തണ്ണിമത്തൻ. ഇതിൽ 92% വെള്ളവും കോശങ്ങളെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളും അടങ്ങിയിരിക്കുന്നു. വൈറ്റമിൻ എ, ബി, സി, ലൈക്കോപ്പീൻ എന്നിവയെല്ലാം തണ്ണിമത്തനിലുണ്ട്. അൾട്രാ വയലറ്റ് രശ്മികളിൽ നിന്ന് ആരോഗ്യത്തെ സംരക്ഷിക്കാൻ കഴിയുന്ന പോഷകങ്ങളെല്ലാം തണ്ണിമത്തനിലുണ്ട്.
അതുകൊണ്ട് മഴക്കാലത്ത് രോഗം വരാനുള്ള സാധ്യത കുറയ്ക്കുന്നതിന് തണ്ണിമത്തൻ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ബ്രൊക്കോളി. പോഷകങ്ങളുടെ കലവറയാണ് ബ്രൊക്കോളി. രോഗപ്രതിരോധ ശേഷിയെ മെച്ചപ്പെടുത്താൻ ആവശ്യമായ എല്ലാ പോഷകങ്ങളും ബ്രൊക്കോളിയിലുണ്ട്. ഫോളിക് ആസിഡ് ഉൾപ്പെടെയുള്ള ബി വിറ്റാമിനുകൾ ഉള്ളതുകൊണ്ട് ബ്രൊക്കോളി ഒഴിവാക്കാതെ മഴക്കാലത്ത് ഡയറ്റിൽ ഉൾപ്പെടുത്തുക. അടുത്തതാണ് ചീര. ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യുന്ന ഇലക്കറികളിലൊന്നാണ് ചീര. ആൻറ്റി ഓക്സിഡൻറ്റുകളും ബീറ്റാ കരോട്ടിനും അടങ്ങിയ ചീര ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്നതിനും അണുബാധ തടയുന്നതിനും സഹായിക്കുന്നു. അതിനാൽ മഴക്കാലത്ത് ചീര ഒഴിവാക്കാതെ കഴിക്കാൻ ശ്രമിക്കണം. അടുത്തത് ഓറഞ്ച്. സിട്രസ് പഴങ്ങളായ ഓറഞ്ച്, മുസമ്പി തുടങ്ങിയ പഴങ്ങളിൽ വിറ്റാമിൻ സി ധാരാളമുള്ളതിനാൽ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. എല്ലാത്തര ഓറഞ്ചിലും ദൈനംദിന അളവിൻ്റെ 100% വിറ്റാമിൻ സി അടങ്ങിയിരിക്കുന്നു. വിറ്റാമിൻ സി നമ്മൾ കഴിക്കുന്ന മറ്റു ഭക്ഷണങ്ങളിൽ നിന്നും അയണിൻ്റെ ആഗിരണം വർദ്ധിപ്പിക്കുന്നതിനും കൊളോജൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. മാത്രമല്ല കോശങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും വളരെ നല്ലതാണ് ഓറഞ്ച്. അതിനാൽ മഴക്കാലത്ത് ഓറഞ്ച് ഡയറ്റിൽ ഉൾപ്പെടുത്തണം. ബീട്രൂട്ട്. മഴക്കാലത്ത് ധാരാളം ആളുകൾ ദഹനക്കേട് മൂലമുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കാറുണ്ട്. എന്നാൽ ബീട്രൂട്ട് ഡയറ്റിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ദഹനപ്രക്രിയ സുഗമമാക്കുന്നതിനും ശരീരഭാരം കുറയ്ക്കുന്നതിനും ഷുഗർ കുറയ്ക്കുന്നതിനും ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കും. മാത്രമല്ല ബീട്രൂട്ട് ഹീമോഗ്ലോബിൻ്റെ അളവ് മെച്ചപ്പെടുത്തുകയും മുടി, ചർമ്മ പ്രശ്നങ്ങൾ എന്നിവയ്ക്കുമൊക്കെ നല്ലൊരു പരിഹാരമാണ് ബീട്രൂട്ട്. അതിനാൽ ഡയറ്റിൽ ബീട്രൂട്ട് ഉൾപ്പെടുത്തുക. കടുത്ത ചൂടിൽ നിന്ന് നല്ല ആശ്വാസവുമായിട്ടാണ് മഴക്കാലം വന്നെത്തുന്നത്. എങ്കിലും ഇത് ദീർഘകാല രോഗങ്ങൾക്ക് കാരണമാകുകയും ചെയ്യുന്നു. കാലാവസ്ഥയിലുള്ള മാറ്റങ്ങൾ നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയ്ക്കുന്നതിന് ഒരു പ്രധാന കാരണമാണ്. എന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുകയാണെങ്കിൽ മഴക്കാല രോഗങ്ങളെ ചെറുത്തു നിൽക്കാൻ സാധിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. താങ്ക്